അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഗ്രൂപ്പിലെ എല്ലാവർക്കും അള്ളാഹുവിൻ്റെ കരുണാകടാക്ഷം ഉണ്ടാവട്ടെ. അബ്ബാസ് ഉസ്താദിനോട് ഒരു രണ്ട് സംശയം ചോദിക്കാനുണ്ട്. ഒന്ന്, ഞാൻ ആദ്യം ചോദിച്ചിരുന്നു, പക്ഷെ അതിൻ്റെ ഉത്തരം ഞാൻ കണ്ടിട്ടില്ല. അതായത്, ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിച്ചാലുള്ള വിധി, പല വിധത്തിലുള്ള ശിക്ഷകൾ കേൾക്കുന്നുണ്ട്. കറക്റ്റായിട്ടുള്ള ഒന്ന് കേൾക്കാൻ താല്പര്യമുണ്ട്. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. വാലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാത്ത്. ഇവിടെ ചോദ്യം അദാൻ, ബാങ്ക് വിളിക്കുന്ന സമയത്ത് സംസാരിക്കുന്നത് സംബന്ധിച്ച വിധിയാണ്. ബാങ്ക് ഇഖാമത്ത്, അദാൻ ഇഖാമത്ത്, ഇത് രണ്ടിൻ്റെയും വാചനങ്ങൾ കേൾക്കുമ്പോൾ തർദീദ് ചെയ്യണം. അതായത് അതുപോലെ തന്നെ പറയാം. ചിലയിടങ്ങളിൽ വ്യത്യസ്തത ഉണ്ട്. ഉദാഹരണമായിട്ട് ഹയ്യാല സ്വല, ഹയ്യാൽ ഫലാഹ് എന്ന് കേൾക്കുമ്പോൾ ലാ ഹൗല വലാ ഖുവ്വത്ത ഇല്ലാ ബില്ലാഹ് എന്ന് ചൊല്ലുക. അപ്പോൾ ഇങ്ങനെ ബാങ്കിന് അല്ലെങ്കിൽ ഇഖാമത്തിന് ഇജാബത്ത് കൊടുക്കുക എന്നത് സഹിഹായിട്ടുള്ള ഹദീസുകളിൽ സ്ഥിരപ്പെട്ട സുന്നത്താണ്. അപ്പോൾ ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കാതെ ബാങ്കിനും ഇഖാമത്തിനും ഇജാബത്ത് നൽകുകയാണ് വേണ്ടത്. എന്നാൽ ഇജാബത്ത് കൊടുക്കുന്നതിൻ്റെടൊപ്പം ഒരാൾ അതിനിടക്ക് അത്യാവശ്യം ഒരു കാര്യം സംസാരിച്ചു എന്ന് വിചാരിച്ച് അതിന് തെറ്റില്ല എന്നാണ് മുകളിലുള്ള ഫത്വകളിൽ നിന്നും ഹദീസുകളിൽ നിന്നൊക്കെ മനസ്സിലാവുന്നത്. ബാങ്ക് വിളിച്ചാൽ ബാങ്ക് വിളിക്കുന്നതിനിടയിൽ മുസ്തമിഅ്, ബാങ്ക് കേൾക്കുന്ന ആൾ സംസാരിക്കൽ, അത് ജായിസാണ്, അനുവദനീയമാണ് എന്നാണ് കാണുന്നത്. എന്നാൽ ഇജാബത്ത് കൊടുക്കാൻ പറ്റാത്ത വിധം, ബാങ്കിനെ അവഗണിക്കുന്ന വിധത്തിൽ സംസാരിക്കുക എന്നത് അതപകടമാണ് എന്ന് മനസ്സിലാക്കാം. കാരണം ബാങ്കിന് ഇഖാമത്തിന് ഇജാബത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം ഉണ്ടല്ലോ, അത് സുന്നത്താണ്, നിർബന്ധമല്ല. എങ്കിൽ പോലും വഹദ്ദസനി അൻ മാലിക്, ഇവിടെ മുഅത്തയിൽ കൊടുത്തിട്ടുള്ളൊരു ഹദീസ് വായിക്കാം. വഹദ്ദസനി അൻ മാലിക് ഇബ്ൻ ഷിഹാബ് അൻ സഅലബത്ത് ഇബ്ൻ അബി മാലിക് അൽ ഖുർത്തി അൽ ഖുറളി അന്നഹു അഖ്ബറഹു അന്നഹും കാനു ഫി സമാനി ഉമർ ബിൻ ഖത്താബ് യുസല്ലൂന യൗമൽ ജുമഅ. അതായത് അബു മാലിക്, സഅലബത്ത് ഇബ്ൻ അബി മാലിക് അൽ ഖുറളി എന്നിവർ പറയാണ്, നിശ്ചയം അവർ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കാലത്ത് നിസ്കരിക്കുമായിരുന്നു. യൗമൽ ജുമാ, ജുമാ ദിവസം എന്ന് പറഞ്ഞാൽ ജുമാ ദിവസം സുന്നത്ത് നിസ്കരിക്കുമായിരുന്നു, ഖുത്ബ തുടങ്ങുന്നതിന് മുമ്പായിട്ട്. അത് ഇതിൻ്റെ ഷറഹിൽ കാണാം. ഇവിടെ മുവത്തയും അതിൻ്റെ ഷറഹ് ഇമാം സുർഖാനി റഹ്മഹുല്ലാ അവർ എഴുതിയത് അത് ഉൾപ്പെടാൻ കൊടുത്തിട്ടുള്ളത്. ഹത്താ യഖ്റുജ അൽ മുഅദ്ദിനൂൻ, ഹത്താ യഖ്റുജ ഉമർ, ഉമർ റളിയല്ലാഹു അൻഹു പുറപ്പെടുന്നത് വരെ, ഖുത്ബക്ക് വേണ്ടിയിട്ട് ഉമർ റളിയല്ലാഹു അൻഹു മെമ്പറിലേക്ക് വരുന്നത് വരെ. ഫഇദാ ഖറജ ഉമർ, അങ്ങനെ ഉമർ റളിയല്ലാഹു അൻഹു പുറപ്പെട്ടാൽ, വ ജലസാലൽ മിമ്പർ, മിമ്പറിൽ ഇരിക്കുകയും ചെയ്താൽ, വ അദ്ദനൽ മുഅദ്ദിനൂൻ, ബാങ്ക് വിളിക്കുന്നവർ ബാങ്ക് വിളിക്കുകയും ചെയ്താൽ, ഖാല സലബ, സലബ എന്നിവർ പറയാണ്, ജലസ്ന നതഹദ്ദസു, ബാങ്ക് വിളിക്കുമ്പോൾ, ബാങ്ക് വിളിച്ചാൽ ഞങ്ങൾ സംസാരിച്ചിരിക്കുമായിരുന്നു. ഫഇദാ സകത്തൽ മുഅദ്ദിനൂൻ, അങ്ങനെ ബാങ്ക് വിളിയൊക്കെ കഴിഞ്ഞു, പിന്നെ ബാങ്ക് വിളിക്കുന്നവർ സുക്കൂത്തായാൽ, സൈലൻ്റായാൽ, ബാങ്ക് വിളി തീർന്നാൽ, വഖാമ ഉമറു യഖ്തുബു,
ഉമർ അള്ളാഹു അൻഹു ഖുത്ബ നിർവഹിക്കാൻ തുടങ്ങുമായിരുന്നു അൻസത്തിന്. അപ്പോൾ ഞങ്ങൾ മിണ്ടാതിരിക്കും. ഫലം യതകല്ലം മിന്ന അഹദുൻ, പിന്നെ ഞങ്ങൾ ആരും സംസാരിക്കുകയില്ല. ഖാല ഇബ്നു ഷിഹാബ്, ഇബ്നു ഷിഹാബ് എന്നവർ പറയാം, ഫഖുറൂജുൽ ഇമാമി യഖ്ത്വഉ സ്വലാത്ത വ കലാമുഹു യഖ്ത്വഉൽ കലാമ എന്ന്. അപ്പോൾ ഇവിടെ ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്, ബാങ്ക് വിളിക്കുന്നത് കാരണമായിട്ട് അവർ സംസാരം നിർത്തിയിരുന്നില്ല എന്നതാണ്. ഇങ്ങനെയാണ് ഈ ഹദീസ് ഉദ്ധരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ ഫത്വ ചെയ്തതിൽ കാണുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ഷറഹിൽ കാണാം, ഖാല സാലബ ജലസ്നാ നതഹദ്ദസു, ഞങ്ങൾ സംസാരിച്ചിരിക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ, നതകല്ലമു ബിൽ ഇൽമി വനഹ്മി, ഇൽമു അതുപോലുള്ള കാര്യങ്ങൾ ആണ് ഞങ്ങൾ സംസാരിച്ചിരുന്നു. ലാബി കലാമി ദുന്യ, ഐഹികമായിട്ടുള്ള സംസാരം ആയിരുന്നില്ല എന്ന്. അപ്പോൾ ബാങ്ക് വിളിക്കുന്നതിനിടയിൽ അത്യാവശ്യം എന്തെങ്കിലും സംസാരിക്കേണ്ടി വന്നാൽ സംസാരിച്ചു എന്ന് വിചാരിച്ച് അതൊരു തെറ്റല്ല എന്നാണ് മനസ്സിലാകുന്നത്. ഇനിയിവിടെ ഒരു ഇബാറത്ത് കാണാം. ഇനി ഇവിടെ ഒരു ഫത്വ കാണാം. ഇതിലെ ചോദ്യം, മാദാമു സിഹത്തു ഹദീസിൽ ഖായിലി ബി അന്ന മൻ തകല്ലമ അസ്നാ അൽ അദാനി ലാ യസ്തതിയു അൻ യൻതിഖ ഷഹാദത്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് ഒന്ത മൗത്തിഹി, ബാങ്ക് വിളി അദാൻ്റെ സമയത്ത് സംസാരിച്ചാൽ അയാൾക്ക് മരണസമയത്ത് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ഉച്ചരിക്കാൻ കഴിയുകയില്ല എന്ന് പറയുന്ന ഹദീസിൻ്റെ ആധികാരികത എന്താണ് എന്ന്. അല്ലെ ജാബാദിൻ്റെ ഉത്തരം, ഫഹാദിൽ കലാമു ബാത്തുലുൻ മുങ്കറുൻ ലാസലഹു, ഈ സംസാരം ബാത്തുലാണ് മുങ്കറാണ്, ഇതിനൊരു അടിസ്ഥാനമില്ല. വലാ തഹല്ലു റിവായത്തുഹു വലാ നിസ്ബത്തുഹു ഇലൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് റിപ്പോർട്ട് ചെയ്യലും അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് ചേർത്തി പറഞ്ഞാലും നബി പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് പറയലും അനുവദനീയമാവുകയില്ല. ഫഹുക്കദിബുൻ അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബിരാഷക്കൻ, സംശയമില്ലാതെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിൽ കളവ് ആണത്. വൽ കലാം ഫി അസ്നാഇൽ അദാനി, ബാങ്ക് വിളിയുടെ ഇടയിൽ സംസാരിക്കൽ ജായിസുൻ, അനുവദനീയമാണ്, ലാ ഹർജ ഫീഹി, അതിൽ കുഴപ്പമില്ല. വ ഇൻ കാന ഹാദൽ കലാമു യഷ്മലു അൻ മുതാബഅത്തിൽ മുഅദ്ദിനി വൽ ഖൗലി മിസ്ലു മാ യഖൂലു ഫതർക്കുഹു ഔല ലിത്തിയാനി ബിസ്സുന്ന വഹിയ തർദീദുൽ അദാൻ. അതായത് മുഅദ്ദിനെ പിന്തുടരാൻ, അതായത് അദാൻ ബാങ്ക് തർദീദ് ചെയ്യാൻ, ബാങ്കിന് ഇജാബത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് തടസ്സമാകും ഈ സംസാരമെങ്കിൽ അപ്പോൾ ആ സംസാരം ഉപേക്ഷിക്കലാണ് ഉത്തമം, കാരണം സുന്നത്ത് ചെയ്യാൻ വേണ്ടിയിട്ട്. വഖദ് റവ മാലിക്കും ഫിൽ മുവത്തഈ അനി ഇബ്നു ഷിഹാബ് അൻ സാലബ എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ പറഞ്ഞ ഹദീസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഈ പറയുന്ന ഒരു ഹദീസ് ഇങ്ങനെ നേരത്തെ അബ്ദുള്ള സാഹിബ് കീശേരി പറഞ്ഞു, ദർസിലൊക്കെ പഠിപ്പിക്കുന്ന ഒരു അർബായിനാണ് അറേ കിതാബുണ്ട്, അതിൽ 40 ഹദീസുകളുണ്ട്, അതിനുകൊണ്ട് 10 കിതാബ് എന്നറിയപ്പെടുന്ന കിതാബിൽ അഷ്റത്ത് കുത്തുബ് അതിലുള്ള ഭാഗമാണ് തോന്നുന്നു. അപ്പോൾ അതിൽ ഈ ബാങ്ക് വിളി സമയത്ത് സംസാരിച്ചാൽ ഈമാൻ കിട്ടാതെ മരിക്കുന്നത് സംബന്ധിച്ച് പരാമർശിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അത് ഞാനും ലിങ്കിൽ കണ്ടു, പക്ഷേ അത് ആ സഹോദരൻ തന്നെ പറഞ്ഞ പോലെ അതിൽ സനദില്ല.
സനദിൽ കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അതിൻ്റെ ആധികാരികത പരിശോധിക്കാനും പറ്റില്ല. ഏതെങ്കിലും കിതാബുകളുണ്ടോ നോക്കിയിട്ട് ഒന്നും കണ്ടില്ല. ഇവിടെ കാണുന്നത് ഇങ്ങനെയാണ്, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാലിഹിമൻ തകല്ലം ബികലാമി ദുനിയാ ഇൻദൽ അദാൻ, അദാൻ്റെ സമയത്ത് ദുന്യവിയായ സംസാരം സംസാരിച്ചാൽ, യതൽജലുജ് യതൽജ ലിസാനഹു ഇൻദൽ മൗത്ത്, യതലജൽ യതലജ് ലജു എന്നായിരിക്കും, ലജ്ജലജ തലജലജ എന്നായിരിക്കും അല്ലേ. അപ്പോൾ അതിൻ്റെ അർത്ഥം ഇതാണ്, മരണസമയത്ത് ബാങ്ക് വിളിക്കുന്ന സമയത്ത് ഒരാൾ ദുന്യവിയായ സംസാരം സംസാരിച്ചാൽ മരണസമയത്ത് അവൻ്റെ നാവ് പിന്നെ ആകെ ബുദ്ധിമുട്ടിലാകും, പിന്നെ അവന് ശരിക്ക് കരിമത്ത് ഷാത്ത് ഉച്ചരിക്കാൻ കഴിയില്ല എന്നുള്ള ആശയത്തിലാണ് എന്നാൽ മനസ്സിലാവുന്നത്. കാരണം ഇവിടെ ഒരു ഫത്വയിൽ കണ്ടല്ലോ അങ്ങനെ ഹദീസ് ഉണ്ടോ എന്ന് ചോദ്യം വന്നല്ലോ, അപ്പോൾ അതായിരിക്കും. ഏതായാലും ഇങ്ങനൊരു ഹദീസ് ഉള്ളതായിട്ട് എവിടെ നോക്കിയിട്ടും കാണുന്നില്ല. എന്തായിരുന്നാലും ബാങ്ക് വിളിക്കുമ്പോൾ സംസാരിക്കല്ല വേണ്ടത്, ഇജാബത്ത് ചെയ്യാണ് വേണ്ടത്. അത്യാവശ്യത്തിന് എന്തെങ്കിലും സംസാരിച്ചു എന്ന് വിചാരിച്ച് അത് തെറ്റാവുകയില്ല എന്നാണ് മനസ്സിലാവുന്നത്. പിന്നെ നല്ലത് എന്ന് നമുക്ക് തോന്നിയാലും ചില കാര്യങ്ങൾ നമുക്ക് ആധികാരികത അല്ലാന്ന് വ്യക്തമാണെങ്കിൽ അത് ഷെയർ ചെയ്യരുത്, അറിഞ്ഞുകൊണ്ട് തീരെ ഷെയർ ചെയ്യരുത്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പേരിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാത്ത കാര്യം വ്യാജ ഹദീസ് അത് ഷെയർ ചെയ്യുന്നതും പ്രചരിപ്പിക്കുന്നതൊക്കെ വലിയ കുറ്റമുള്ള കാര്യമാണ്. വ്യാജ ഹദീസുകൾ വന്ന വഴി സംബന്ധിച്ച് നമ്മളൊരു ചർച്ച നടത്തിയിരുന്നു, അതിൻ്റെ ടെക്സ്റ്റ് ബ്ലോഗ് ഇതിൽ ഷെയർ ചെയ്തിട്ടുണ്ട്. എൻ്റെ വീഡിയോ ഉണ്ട്, ആവശ്യമുണ്ടെങ്കിൽ ഞാൻ ഷെയർ ചെയ്യാം, പല പ്രാവശ്യം ഷെയർ ചെയ്തതാണ്. അതായത് ചിലർ പിന്നെ നല്ല കാര്യം പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ട്, നന്മകൾക്ക് പ്രേരിപ്പിക്കാനും തിന്മകളിൽ നിന്ന് ജനങ്ങളെ അകറ്റി നിർത്താനും വേണ്ടിയിട്ട് മനഃപൂർവ്വം ഹദീസ് കെട്ടിച്ചമച്ചുണ്ടാക്കിയിട്ടുള്ള ചില ആളുകളുണ്ട് എന്നാണ് ചില കിതാബുകളിൽ നിന്ന് മനസ്സിലാക്കുന്നത്. പക്ഷേ അത് അങ്ങനെയാണെങ്കിലും അത് ചെയ്യാൻ പാടില്ലാത്തതാണ്. നന്മ പ്രചരിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിൽ പോലും ഇല്ലാത്ത ഹദീസ് നബി പറഞ്ഞു എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കാൻ പാടുള്ളതല്ല. ഓക്കെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.